യാ ഹബീബിസ്, എല്ലാവർക്കും ഹബീബിസ് വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനലിൽ നമുക്കറിയാം, നമ്മുടെ ഒരു സെക്കൻഡറി ഫുട്ടാംബോളിൻ്റെ സെക്കൻഡറി ചാനലാണ്. നമ്മുടെ ഫുട്ടാംബോളാണ് ഫസ്റ്റ് ചാനൽ എന്ന് പറയുന്നത്. ഈ ഒരു ചാനലിപ്പോൾ തുടങ്ങിയാണ്, ഇപ്പോൾ മൂന്നാമത്തെ വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ യൂട്യൂബിലേക്ക് വരുന്നത്, അതായത് എൻ്റെ ഒരു ഫുട്ടാംബോൾ ചാനലിലൂടെയാണ് എൻ്റെ ഒരു വരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയും, എനിക്കാണെങ്കിൽ ഭയങ്കര സ്റ്റേജ് ഫ്രൈറ്റ്, ക്യാമറ ഫ്രൈറ്റ് ഉള്ളൊരു പേഴ്സൺ ആയിരുന്നു. മുമ്പൊക്കെ ഫോട്ടോ എടുക്കാൻ പോലും പേടിയായിരുന്നു, അതായത് ഫോട്ടോയുടെ മുമ്പിൽ എങ്ങനെ നിൽക്കണം എന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ പിന്നീട് അത് മാറി. പക്ഷേ വീഡിയോ അല്ലെങ്കിൽ ഒരു കുറേ ജനക്കൂട്ടത്തിന് മുമ്പിൽ നിന്ന് സംസാരിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എന്താ പറയുക, അത് എൻ്റെ ബിസിനസ് അല്ല എന്ന് ഞാൻ ചിന്തിച്ചിരുന്ന ഒരാളാണ്. അവിടെ നിന്നാണ് ഒരു ഗട്ട് ഫീലാണ് എന്നാണ് ഞാൻ ഒരു യൂട്യൂബ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കാൻ കാരണമായത് എന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പോൾ എൻ്റെ അവതരണം എങ്ങനെയാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പം കുറച്ചും കൂടി ഞാൻ കോൺഫിഡൻ്റ് ആണ്. ഞാൻ എൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യുമ്പോഴെങ്കിലും ഞാൻ കാണുന്നുണ്ടല്ലോ, അപ്പം ഞാൻ കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷേ അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് ആ സമയത്ത് പോലും എൻ്റെ ഈ ആദ്യത്തെ വീഡിയോസൊന്നും കാണാനുള്ളൊരു ഇതില്ലായിരുന്നു. ഞാൻ ഏറെ നാളിന് ശേഷം എൻ്റെ ആ ഒരു വീഡിയോ ഒന്ന് കാണാൻ പോവുകയാണ്, അതും നിങ്ങളോടൊപ്പമാണ് കാണുന്നത്. അപ്പം എന്താവുമെന്ന് എനിക്കറിയത്തില്ല, വളരെ പേടിച്ചാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോയുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു, ദ പവർ ഹൗസസ് മീറ്റ് എഗെയിൻ, കേരള വേഴ്സസ് ബംഗാൾ സന്തോഷ് ട്രോഫി ഫൈനൽ 2018. അങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു തമ്മിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം ആ ഒരു പിന്നെ ഇതിലാണ് ഞാൻ ഇട്ടത്. എന്നിട്ട് സന്തോഷ് ട്രോഫിയിൽ കേരളം ഫൈനലിൽ കയറി, ആ ഒരു റിയാക്ഷൻ എന്ന് പറയാൻ പറ്റത്തില്ല, അന്നേരത്തെ എന്തോ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ്. ഞാൻ പെട്ടെന്ന് പെരപ്പുറത്ത് കയറി, എന്നിട്ട് ആണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്നത്. മൈക്കോ അല്ലെങ്കിൽ സംഭവങ്ങളോ ഒന്നുമില്ല, ഞാൻ ഹെഡ്സെറ്റ് ഒന്ന് ഒത്തുകയാണ്, കാരണം നിങ്ങൾക്ക് പിന്നീട് അത് ഡിസ്റ്റർബൻസ് ആകരുത്. പിന്നെ നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്കേ. അപ്പം ഞാനങ്ങനെ പെരപ്പുറത്ത് കയറിയിരുന്നിട്ടാണ് ഈ ഒരു സാധനം ചെയ്യുന്നത്. അപ്പം ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, കണ്ടതിന് ശേഷം ബാക്കിയെല്ലാം പറയാം. ജനേസ്വാമി കാത്തോണേ പ്ലേ. ഹലോ ഫ്രണ്ട്സ്, ഓഫ്, ഫുഡും ഫുട്ബോളും അതിൻ്റെ ഇടയ്ക്ക് കട്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് ആണ് എൻ്റെ യൂട്യൂബ് ചാനലിൽ സൗണ്ട് പബ്ലിഷ് ചെയ്യുന്നത്. മൈ നെയിം ഈസ് ഹബീബ് അഷ്റഫ്. വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഇത്ര നല്ലൊരു സന്തോഷമായ നിമിഷത്തിൽ ഈ വീഡിയോ ഇടാൻ സാധിച്ചു. നമ്മുടെ സന്തോഷ് ട്രോഫിയിൽ കേരളം ഒരു 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഫൈനലിൽ പ്രവേശിച്ചിരിക്കുന്നു. അത് വിജയിച്ചു കഴിഞ്ഞാൽ ഒരു വ്യാഴവട്ട കാലത്തിന് ശേഷം കേരള മണ്ണിലേക്ക് വീണ്ടും സന്തോഷ് ട്രോഫി കിരീടം എത്തും. കേരളം അയ്യോ എനിക്ക് കണ്ടിട്ട് മാത്രമല്ല, കേരളത്തിൽ നിന്നും ഏതാണ്ട് ഒരുപാട് ഒരു പിടി മികച്ച താരങ്ങൾ ക്യാമറയിലോട്ട് നോക്കണോ, ക്യാമറയിലോട്ട് പോലും നോക്കുന്നില്ല. എം എസ് നിതിൻ, അതേപോലെ തന്നെ പറഞ്ഞോ രാഹുൽ കെ പി, അതെ അങ്ങനെ ഒരുപാട് നല്ല. എന്തുവാടി ഇവൻ കാണിക്കുന്നത്, ക്യാമറ നോക്കടി. ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ ഒരു കാലത്ത് 7-8 താരങ്ങൾ, മലയാളി താരങ്ങൾ ഫസ്റ്റ് ഇലവനിൽ കളിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ ഒരു പ്രതാപ കാലം വീണ്ടും കേരളത്തിലേക്ക് സ്വപ്നം പറയാനുള്ളൂ. കേരളത്തിലെ ഫുട്ബോൾ എങ്ങും പോയിട്ടില്ല, എങ്ങും പോയിട്ടില്ല, തിരുമ്പി വന്നിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ പ്രോത്സാഹനവും നിങ്ങളുടെ വിമർശനങ്ങളും ഒക്കെയാണ് ഈ ചാനലിനെ മുന്നോട്ട് നയിക്കുന്നത്. ഓ ശരി, ആയിക്കോട്ടെ. ഫുഡ് ആമ്പോൾ സൈൻ ഓഫ് ഒന്നും ഇല്ല കേട്ടോ. ഈ ഇറ്റ്സ് മീ ഹബീബ് അഷ്റഫ് ഒക്കെ പിന്നീടാണ് വന്നത്. എന്താണാലും കണ്ടിട്ട് ഓഹ് നിങ്ങൾക്ക് തോന്നി, അന്ന് നിങ്ങൾ പറഞ്ഞേക്കണേ, അന്ന് ഫുഡാംബോൾ എന്നായിരുന്നു ഞാൻ ആദ്യം പറയണമെന്ന് വെച്ചിരുന്നായിരുന്നു. നമ്മൾ ഒരു വല്ലാത്ത കോമ്പിനേഷൻ ആയിരുന്നു, ഫുട്ബോളും ഫുഡും എന്നുള്ള രീതിയിൽ. അങ്ങനെയാണ് ഫുഡാംബോൾ ഉള്ളത്. പിന്നീട് നമ്മൾ കംപ്ലീറ്റ്ലി ഫുട് ആൻഡ് ബോൾ എന്നുള്ള രീതിയിലേക്ക് മാറ്റുമായിരുന്നു. ഒരു അക്ഷരത്തിൻ്റെ കുറവല്ലേ ഉള്ളൂ, അതുകൊണ്ട് മാറ്റാൻ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സോ ഇതാണ് എൻ്റെ ആദ്യത്തെ ഒരു വീഡിയോയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. കാരണം വളരെ പരിതാപകരമാണ്, എനിക്കറിയാം. ഇപ്പോൾ എനിക്ക് ബെറ്റർ ആയിട്ടുണ്ടെന്നുള്ള ഒരു ഫീൽ എനിക്ക് തന്നെ ഉണ്ട്. ഇനിയും ഒരുപാട് ബെറ്റർ ആകാനുണ്ട് പല കാര്യങ്ങളിൽ. ഇതിന് ശേഷമാണ് ഞാൻ എൻ്റെ ട്രൈപോഡ് മേടിക്കുന്നതും. ആദ്യം കാണിച്ച ട്രൈപോഡ് ഞാൻ ആ ലൈറ്റിൻ്റെ സാധനം കഴിഞ്ഞൊരു വീഡിയോ കാണിച്ചു. പിന്നെ ഒരു അതിൻ്റെ കൂടെ തന്നെ ഏതോ ചെറിയൊരു മൈക്കാണ് മേടിച്ചത്. അതിൽ നിന്നാണ് ഇപ്പോൾ ഈ കാണുന്ന ക്യാമറയും അല്ലെങ്കിൽ ഈ ഒരു മൈക്കും അങ്ങനെ സെറ്റപ്പ് എല്ലാക്കൊക്കെ മാറുന്നത്. അതും ഒരു 2 വർഷം കൊണ്ട് ഒരു 40,000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സബ്സ്ക്രൈബർ കൗണ്ടാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ചിലപ്പം അത്ര വലിയ സബ്സ്ക്രൈബർ കൗണ്ട് അല്ലായിരിക്കും, പക്ഷേ എന്നെ സംബന്ധിച്ച് അത് വലിയൊരു കൗണ്ടാണ് കേട്ടോ. കാരണം ഇറ്റ്സ് എ ബിഗ് ഡീൽ. കാരണം ഇത്രയും വീഡിയോസ് ഇടുക, ഏതാണ്ട് 400-ഓളം വീഡിയോസൊക്കെ ആകാൻ പോകുന്നു, ആയിട്ടില്ല.
അപ്പോൾ ആ ഒരു ഇതിനിടയ്ക്ക് എനിക്ക് എന്നെ തന്നെ കുറേ കാര്യങ്ങൾ എനിക്കൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. എന്നെ ഈ ഒരു ഫുഡ് ആൻഡ് ബോൾ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ തന്നെ എന്നെ ഒരുപാട് എന്നെ സ്വയം ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്യുന്നൊരു കാര്യത്തിൽ നിന്ന് എനിക്ക് ഇൻസ്പിറേഷൻ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. അതെനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ മാച്ചസൊക്കെ കൊച്ചിയിലൊക്കെ വെച്ച് ആളുകൾ തിരിച്ചറിയുക എന്നുള്ളത്, സ്റ്റേഡിയത്തിലൊക്കെ കാണുമ്പോൾ ഓരോ മത്സരത്തിലും ഇത്രയും, അതൊക്കെ ഒരു വല്ലാത്തൊരു ഫീല് തന്നെയാണ്. അതിനൊക്കെ എനിക്ക് ഈ ഒരു ഫുട് ആൻഡ് ബോൾ എന്ന് പറയുന്നൊരു ഒരു മേഖല, ഒരു സാധനമാണ് വന്നത്. ഈ ഒരു ഫുട് ആൻഡ് ബോൾ എന്ന് പറയുന്ന ചാനൽ നേരത്തെ പറഞ്ഞാൽ എനിക്ക് എപ്പോഴാണ് തുടങ്ങിയത് ഒന്നും അറിയത്തില്ല. എനിവേ, ഈ ഒരു സംഭവമാണ് നിങ്ങളിലേക്ക് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. നിങ്ങളുടെ ഈ ഒരു സംഭവത്തിൻ്റെ റിയാക്ഷൻ്റെ സാധനം മോശം അഭിപ്രായം എനിക്ക് എന്നിരുന്നാലും നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറ, പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. പിന്നെ പുതിയ ചാനലാണ് അറിയാത്തല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണാം. ബൈ. ദവിടെ ആ ദിവിടെ ആ ദദിൻ്റെ ദപ്പുറത്ത്.